നമസ്കാരം. പാകപ്പുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കഷായ കൂട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളും നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കിട്ടുന്ന സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളും വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ജലദോഷം, പനി, ചുമ, അതുപോലെ തന്നെ മഴക്കാലത്ത്, മഞ്ഞുകാലത്ത് എല്ലാം ഇത് വെച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത സമയത്തും ദിവസം 2 നേരം ഇത് കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കഷായത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ: ഇത് ലെമൺ ഗ്രാസ്, കൊറമ്പുല്ലെന്ന് ഞങ്ങളുടെ ഭാഗത്തൊക്കെ പറയും. ഇംഗ്ലീഷിൽ ഇതിന് ലെമൺ ഗ്രാസ് എന്ന് പറയുന്നത്. ഇത്രയും ലെമൺ ഗ്രാസ്, 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചുക്ക്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണക്കി എടുത്തതാണ്. ഇത്രയും ചുക്ക്, ഒരു 3-4 കഷ്ണം ഈ പീസാണെങ്കിൽ. പിന്നെ ഒരു 4-5 ഗ്രാമ്പൂ, ചെറിയ 2-3 കഷ്ണം പട്ട, 1 ടേബിൾ സ്പൂൺ അയമോദകം അഥവാ അജ്വൈൻ, ഇത്രയും തുളസിയില, 4-5 കിഷ്മിഷ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി, ഒരു 4-5 ഏലക്ക, പിന്നെ കരിപ്പട്ടി, ഇത്രയും കരിപ്പട്ടി. ഇത് മധുരം അനുസരിച്ച് ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അഥവാ കരിപ്പട്ടി കിട്ടിയിട്ടില്ലെങ്കിൽ ശർക്കര അഥവാ ചില ഭാഗങ്ങളിൽ വെല്ലം എന്നും പറയും, അത് വേണേലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ്സിന് ഒരു 5 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ട് അത് 1 ഗ്ലാസ് നമ്മൾ തിളപ്പിച്ച് വറ്റിക്കും. നമുക്ക് ചുക്ക്, കുരുമുളക്, ഗ്രാമ്പൂ, പട്ട ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാം. ഇത് ചുക്ക്, കുരുമുളക്, ഗ്രാമ്പൂ, പട്ട ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കഷായം ഉണ്ടാക്കാൻ തുടങ്ങാം. 5 ഗ്ലാസ് വെള്ളം, കരിപ്പട്ടി, ചതച്ച് വെച്ച ചുക്ക്, കുരുമുളക്, പട്ട, ഗ്രാമ്പൂ, ലെമൺ ഗ്രാസ്, പുറംപുല്ല്, തുളസിയില, ഉണക്കമുന്തിരി, ഏലക്ക ഒന്ന് അതിൻ്റെ തൊലി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇടുക. ഈ അയമോദകം, അജ്വൈൻ, മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് എടുത്ത പൊടിയാണിത്. ഇനി നമ്മൾക്ക് ഇത് തിളപ്പിച്ച് വറ്റിച്ച് 1 ഗ്ലാസ്സോളം വറ്റിച്ചെടുക്കണം. നമുക്ക് ഇനി സ്റ്റവ് കത്തിച്ച് ഇത് വെച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് ആ 1 ഗ്ലാസ് വെള്ളത്തോളം വറ്റിച്ചെടുക്കാൻ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒരടപ്പ് വെച്ച് അടയ്ക്കണം തിളച്ച് കഴിയുമ്പോൾ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം. അതല്ലെങ്കിൽ തൂവിപ്പോവും. അതാണ് ഫ്ലെയിം കുറയ്ക്കുന്നത്. അത് തന്നെയല്ല, ഇതിന്റെ എല്ലാ സത്തും നമുക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് വെച്ച് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത്. അങ്ങനെ നമുക്ക് കഷായം ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ 1 ഗ്ലാസ് വെള്ളം തോളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. ഇപ്പൊ തന്നെ ഈ വരുന്ന ആ സ്മെല്ല് തന്നെ, ആ മണം തന്നെ നമുക്കൊരു സുഖം കിട്ടുന്നുണ്ട് ഇതിനകത്തുനിന്ന്. അങ്ങനെ ഞാൻ കഷായം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചൂടോടെ കുടിക്കുന്നതായിരിക്കും നല്ലത്.
അതുപോലെ രാവിലെയും രാത്രിയിലും കുടിക്കുന്നത് നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും കുടിക്കുക രാത്രി കിടക്കുന്നതിന് മുമ്പ്. ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് എല്ലാവർക്കും പ്രയോജനകരമായിരിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ബെൽ ബട്ടൺ അമർത്തി ഓൾ ക്ലിക്ക് ചെയ്യുക. ഓൾ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. നന്ദി.